ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് സി പി എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അടക്കമുള്ള ആളുകളെ കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്തി ലോകത്തിന് മുന്നിൽ അപമാനിക്കാൻ ശ്രമിച്ചതും ഉമർ ഖാലിദിനെ പോലുള്ള ചെറുപ്പക്കാരെ യു എ പി എ ചുമത്തി അകത്തിട്ടതുമൊക്കെ ചർച്ചയാകുന്നതിനിടയിൽ ദയവ് ചെയ്ത് പോലീസിൻ്റെ മാനം കെടുത്തരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഡൽഹി പോലീസ് കമ്മീഷണർ ശ്രീവാസ്തവയ്ക്ക് രാജ്യത്തെ മുതിർന്ന വിരമിച്ച ഐ പി എസ് ഓഫീസർമാർ കത്തയച്ചിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഡൽഹി കലാപം അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡൽഹി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അമിത്ഷായ്ക്കും ബി ജെ പിക്കും വേണ്ടിയിട്ടുള്ള വിടുപണികളാണ് എന്ന് തുറന്നെഴുതിക്കൊണ്ടാണ് ഈ ഐ പി എസ് ഓഫീസർമാർ ഡൽഹി പോലീസ് കമ്മീഷണർക്ക് കത്തയച്ചിരിക്കുന്നത്. ഈ കത്തയച്ചവരിൽ നേരത്തെ സി ബി ഐയുടെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന കെ സലീം അലി, പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായിരുന്ന എ എസ് ദുലാത്ത്, അതുപോലെ തന്നെ പഞ്ചാബ് ഡി ജി പി ആയിരുന്ന മൊഹീന്ദർ പാർ അലോ, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡയറക്ടർ ജനറലായിരുന്ന ഷാഫി അലാം തുടങ്ങിയ ആളുകളുണ്ട്. അവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഡൽഹി കലാപത്തിന് കാരണമായി മാറിയ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള വസ്തുതാന്വേഷണം ഡൽഹി പോലീസ് നടത്തുന്നില്ല. അവിടെ ഒരു വിഭാഗത്തെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് നടത്തുന്നത്. ഇപ്പോൾ യു എ പി എ ചുമത്തി അറസ്റ്റിലായിട്ടുള്ള ആളുകളൊക്കെയും അത്തരത്തിൽ ഒരു വശത്ത് മാത്രം ഉള്ളവരാണ്. കപിൽ മിശ്രയെയും അനുരാഗ് താക്കൂറിനെയും പോലുള്ള ആളുകൾ അവിടെ പരസ്യമായി തന്നെ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം പോലീസിൻ്റെ മുന്നിലുണ്ടായിട്ടും അവർക്കെതിരെ ഒരു അക്ഷരം പോലും ഉരിയാടാൻ ഡൽഹി പോലീസിന് സാധിക്കുന്നില്ല എന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനു മുന്നോടിയായി തന്നെ നേരത്തെ മുംബൈ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ജൂലിയോ റിബെറലോ ഡൽഹി പോലീസ് കമ്മീഷണർക്ക് കത്തയച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷപാതപരമായ കാര്യങ്ങളാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്. ഈ ജൂലിയോ റിബെറലോ നേരത്തെ ഗുജറാത്ത് ഡി ജി പി ആയിരുന്ന വ്യക്തിയാണ്, പഞ്ചാബ് ഡി ജി പി ആയിരുന്ന വ്യക്തിയാണ്. അങ്ങനെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം പോലീസ് മേധാവിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള മുംബൈ പോലീസ് കമ്മീഷണർ കൂടിയായ ജൂലിയോ റിബെറലോയും ചൂണ്ടിക്കാട്ടിയത് അതുതന്നെയാണ്. യഥാർത്ഥത്തിൽ അവിടെ ബി ജെ പിയോടോ സംഘപരിവാറിനോടോ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്തുന്നതിന് പോലും പോലീസിന് ഭയമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഐ പി എസ് ഉദ്യോഗസ്ഥന്മാർ അത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവിടുത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരോട് തങ്ങൾ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള ചില ആളുകളെ ഈ കലാപത്തിൻ്റെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയതിൻ്റെ പേരിൽ തങ്ങൾക്കെതിരെ വലിയ രോഷപ്രകടനമുണ്ടായത്രേ. അതായത് ഹിന്ദുക്കളെ പ്രതിപട്ടികയിൽ പോലും ഉൾപ്പെടുത്തരുത്, കുറ്റപത്രത്തിൽ പോലും പേരുൾപ്പെടുത്തരുത് എന്ന തരത്തിലുള്ള സമ്മർദ്ദമാണ് ഉണ്ടാകുന്നത് എന്ന്. അങ്ങനെയാണോ ഒരു പോലീസ് സേന ഒരു കേസ് അന്വേഷിക്കേണ്ടത്? പകൽ പോലെ വ്യക്തമായ കാര്യമാണ് അവിടെ നടന്നത് എന്ത് എന്നുള്ളത്. അവിടെ പൗരത്വ സമരത്തിനിറങ്ങിയ ഒരു വിഭാഗം ആളുകളെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കലാപാഹ്വാനം നടത്തിയ പർവേഷ് സാഹിബിനെ പോലുള്ള ആളുകളും കപിൽ മിശ്രയെ പോലുള്ള ആളുകളും ഇപ്പോഴും കേവന്മാരായി അവിടെ നിറഞ്ഞു നിൽക്കുമ്പോൾ സമരത്തിനിറങ്ങുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്ത അനുരാഗ് താക്കൂറിനെ പോലുള്ള ആളുകൾ ഇപ്പോഴും കേന്ദ്രമന്ത്രിസഭയിൽ നെളിഞ്ഞിരിക്കുമ്പോൾ അവിടെ ആ സമരത്തിന് നേതൃത്വം നൽകിയ സമാധാനപരമായി പൗരത്വ വിരുദ്ധ സമരത്തിനെതിരെ പോരാടിയ ആളുകളെയാണ് ഓരോ ദിവസവും യു എ പി എ ചുമത്തി അകത്തിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ഇരയാണ് ജെ എൻ യു വിദ്യാർത്ഥി നേതാവായ ഉമർ ഖാലിദ്. എന്തു തെറ്റ് ചെയ്തിട്ടാണ് ആ ചെറുപ്പക്കാരനിപ്പോൾ അകത്ത് കിടക്കുന്നത്? മുസ്ലിം നാമധാരിയായതുകൊണ്ട് മാത്രം. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെയും യോഗേന്ദ്ര യാദവിൻ്റെയും ഒക്കെ പേരെങ്ങനെയാണ് കുറ്റപത്രത്തിൽ വന്നത്? എന്നിട്ട് ഡൽഹി പോലീസ് പറയുന്നു അത് കുറ്റപത്രത്തിൽ പേര് വന്നതല്ല, മൊഴികളിലുണ്ടായിരുന്ന പേര് ഞങ്ങൾ എടുത്തു കാട്ടുന്നതാണ് എന്ന്. സീതാറാം യെച്ചൂരി അതിന് മറുപടി ചോദിച്ചിട്ടുണ്ട്, പൊതുജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെയൊക്കെ പേര് വലിച്ചെഴിക്കുന്നു, ഞങ്ങളൊക്കെ പ്രതികളാണ് എന്ന് വരുത്തി തീർക്കുന്നു. എന്നിട്ട് പറയുന്നു അത് കുറ്റവാളി ആയതുകൊണ്ടല്ല പേരുൾപ്പെടുത്തുന്നത് എന്ന്. നേരത്തെ യോഗി ആദിത്യനാഥ് ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെയൊക്കെ ചിത്രങ്ങൾ തെരുവോരങ്ങളിൽ വലിയ പോസ്റ്ററുകളായി പതിപ്പിച്ചിരുന്നത് അലഹബാദ് ഹൈക്കോടതി ഉടനെ തന്നെ എടുത്തു മാറ്റണമെന്ന് പറഞ്ഞ കാര്യം ഓർമ്മിച്ചു പോവുകയാണ്. ആ തരത്തിലാണ് ആളുകളെ കുറ്റക്കാരെന്ന് മുദ്ര കുത്തി പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുക, പിന്നീട് അവരെ യു എ പി എ ചുമത്തി ഇതുപോലെ അറസ്റ്റ് ചെയ്ത് അകത്തിടുക. എതിരാളികൾക്കെതിരെ അങ്ങനെ അറസ്റ്റ് എന്ന ആയുധം പ്രയോഗിക്കാൻ പോലീസിനെ സമ്മർദ്ദത്തിന് അടിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ
അതിന് കീഴടങ്ങി കൊടുക്കേണ്ടവരല്ല പോലീസുകാർ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ഈ പഴയ ഐപിഎസ് ഓഫീസർമാർ സ്വീകരിച്ചിരിക്കുന്നത്. അവർ ഉപദേശത്തിൻ്റെ രൂപത്തിൽ തന്നെയാണ് ശ്രീവാസ്തവയോട് ഇത് പറയുന്നത്. കാരണം രാഷ്ട്രീയം മാറിയും മറിഞ്ഞും വരാം. അവിടെയൊക്കെയും പോലീസ് സേന വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവൃത്തികൾ സ്വീകരിച്ചാൽ, പക്ഷപാതപരമായി പ്രവർത്തിച്ചാൽ ആ സേനയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലാതാകും എന്നത് തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല, നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് ഭൂഷണമല്ല എന്ന് ഈ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു.